ഹായ് ഗൈസ്, തിരിച്ച് വന്നിരിക്കുന്ന വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോവുക റിയൽ ലൈഫ് മൈക്രോഫോൺ സൗണ്ട് ടെസ്റ്റ് മാർഷലിൻ്റെ മോഡ് ഇയർഫോണിൻ്റെ. ഇത് ബേസിക്കലി മാർഷലിൻ്റെ വയർഡ് ഇയർഫോൺസ് ആണ്. ഇതിനെ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോവുക ഇതിൻ്റെ മൈക്രോഫോണിൻ്റെ സൗണ്ട് ക്വാളിറ്റീന് വേണ്ടിയിട്ട്. സോ ഈ വീഡിയോയിൽ കേൾക്കാൻ പോകുന്ന എല്ലാ സൗണ്ട് ഈ മൈക്കിനാണ് വരുന്നത്. ഹലോ. സോ ഇത് അടുത്ത് കൊണ്ടുവന്നാൽ ഇങ്ങനെയാണ് ഒച്ച, ദൂരെ കൊണ്ടുപോയാൽ ഇങ്ങനെയാണ് ഒച്ച. സോ ഇപ്പം ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. ടെസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഇതിനെ പറ്റി ഇനിയും സംസാരിക്കാം. എന്നാൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. കാരണം കാറ്റിൽ അടിക്കുന്നുണ്ടായിരിക്കും. ഹോപ്പ്ഫുള്ളി അത് കൂടുതലല്ല, പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഒച്ച കേൾക്കാം. ഇതാണ് ഇവിടെ കൂടുതൽ നിങ്ങൾക്ക് വരുന്നില്ലായിരിക്കും. കാരണം ഹെൽമെറ്റ് തന്നെ മുൻപിന്ന് എല്ലാം വിൻഡൊക്കെ എല്ലാം ബ്ലോക്ക് ചെയ്യുവാണ്. അത് കാരണം കുറച്ച് ചിലപ്പം സൗണ്ട് ബെറ്റർ ആയിരിക്കും. പക്ഷേ ഒരു പ്രോബ്ലം ഉണ്ട് ഇവിടെ. ഇതിൻ്റെ മൈക്ക് കുറച്ച് ലോ ആണ്. ഹെൽമെറ്റിൻ്റെ അകത്ത് ഇട്ടാലും ഇത് ഹെൽമെറ്റിൻ്റെ അകത്ത് പോയിട്ട് കവറാകാൻ പറ്റില്ല. അത് കാരണം മൈക്ക് കുറച്ചൊക്കെ വരുന്നുണ്ടായിരിക്കും. ബാക്ക്ഗ്രൗണ്ട് വരുന്നുണ്ടായിരിക്കും. മെയിൻ പ്രോബ്ലം ഇങ്ങനത്തെ ഹെൽമെറ്റ് സിനാരിയോയിലാണ്. നമ്മളുടെ ഒച്ച ഒത്തിരി എക്കോയാണ്. ചിലപ്പം എക്കോ ഒത്തിരി ഉണ്ടായിരിക്കും. പക്ഷേ ഇപ്പം എനിക്കൊന്നും അറിയത്തില്ല. കാരണം ഇതൊരു ഡിഫറെൻറ്റ് സിനാരിയോ ആണ്. മൈക്ക് അകത്ത് പോയിട്ട് വീട്ടിൽ പോയിട്ട് സൗണ്ട് കേട്ട് കഴിഞ്ഞിട്ട് എനിക്ക് പിടിവെച്ചുള്ളൂ ഇതിൻ്റെ സൗണ്ട് എങ്ങനെയാണ്. ഹോപ്പ്ഫുള്ളി എൻ്റെ സൗണ്ട് ക്ലിയർ ആണ്. ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി വെള്ളത്തിൻ്റെ അടുത്താണെങ്കിൽ, ഇപ്പം ഞാൻ സീസൺസ് മോളിൻ്റെ വെളിയിൽ നിൽക്കുവാണ്. ഇവിടെ 70 വാട്ടർ ഫൗണ്ടൻസ് ഉണ്ട്. ഇവിടെ ഒത്തിരി വെള്ളത്തിൻ്റെ സൗണ്ട് ഉണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ വെള്ളത്തിൻ്റെ സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി ട്രാഫിക്കിൻ്റെ അടുത്താണെങ്കിൽ, ഇപ്പം ഞാൻ ഫീനിക്സ് മോളിൻ്റെ വെളിയിൽ നിൽക്കുവാണ്. ഇവിടെ ഒത്തിരി ട്രാഫിക് ഉണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ ട്രാഫിക്കിൻ്റെ സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. എന്നാൽ ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി ആൾക്കാരുടെ അടുത്താണെങ്കിൽ, ഇവിടെ ഇപ്പം ഞാൻ ഒരു ആർക്കേഡിലാണ്. ഇവിടെ ഒത്തിരി ഒച്ചയുണ്ട്, ഒത്തിരി മെഷീൻസ് ഉണ്ട്, ഒത്തിരി ആൾക്കാർ കളിക്കുന്നു. സോ ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇപ്പം നമുക്ക് സംസാരിക്കാം എൻ്റെ എന്തായിരുന്നു എക്സ്പീരിയൻസ്. സോ ബേസിക്കലി ഇത് ഏത് സിനാരിയോയിൽ യൂസ് ചെയ്താലും ഇതിൻ്റെ മൈക്കിൻ്റെ സൗണ്ട് അത്ര ക്ലിയർ അല്ല. ബാക്ക്ഗ്രൗണ്ടിൻ്റെ എല്ലാ സൗണ്ട് ഇത് എടുക്കുവാണ്. സോ ഇത് എൻവയോൺമെൻറ്റിൻ്റെ നോയ്സ് ഒത്തിരി എടുക്കുന്നു. അത് കാരണം ഇത് വെളിയിൽ യൂസ് ചെയ്യുന്ന മൈക്കല്ല. ഇത് വീട്ടിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഒരു ക്ലോസ് എൻവയോൺമെൻറ്റ്, കൂടുതൽ ഒച്ച ഇല്ലാത്ത എൻവയോൺമെൻറ്റിൽ യൂസ് ചെയ്യുന്ന മൈക്കാണ്. സോ ഇത് നിങ്ങൾ നോട്ടീസ് ചെയ്താൽ, ഇപ്പം ഞാനിത് ഇവിടെ വെച്ചിട്ട് ഞാൻ സംസാരിച്ച എൻ്റെ ഒച്ച നല്ല ക്രിസ്പ് ക്ലിയർ നിങ്ങൾക്ക് കേൾക്കാം. പിന്നെ ഇത് നാച്ചുറൽ സൗണ്ടിങ് ഇയർഫോണാണ്. സോ ബേസിക്കലി വേറെ ഏതെങ്കിലും നമ്മൾ മൈക്ക് യൂസ് ചെയ്യുമ്പം നമ്മളുടെ സൗണ്ട് ഒത്തിരി റോബോട്ടിക് ആവും. പക്ഷേ ഇവിടെ നമ്മളുടെ സൗണ്ട് നാച്ചുറൽ ആണ്. സോ ബേസിക്കലി നിങ്ങൾക്ക് വീലോഗിങ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുമ്മാ നിങ്ങളുടെ ഒച്ച നല്ലപോലെ റെക്കോർഡ് ചെയ്യണമെങ്കിൽ ഇതൊരു നല്ല മൈക്കാണ്. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു
ഒച്ച ഇല്ലാത്ത സ്ഥലം നോക്കേണ്ടി വരും. ഇപ്പോൾ ഞാൻ കാറിൻ്റെ അകത്താണ്, എല്ലാ വിൻഡോസൊക്കെ ക്ലോസ്ഡ് ആണ്, പക്ഷേ എക്കോയും നിങ്ങൾക്ക് അത്ര കിട്ടുന്നില്ലായിരിക്കും. അത് കാരണം ഇതിൻ്റെ എക്കോ ക്യാൻസലേഷനും ഒത്തിരി നല്ലതാണ്. സോ ആർക്ക് വേണ്ടിയിട്ടാണ് ഇത്? നിങ്ങൾക്ക് നിങ്ങളുടെ ഒച്ച റെക്കോർഡ് ചെയ്യണമെങ്കിൽ ഒത്തിരി നല്ല ഇയർഫോണാണ്. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് വരും. അത് കാരണം ഒരു കൂടുതൽ ഒച്ച ഇല്ലാത്ത സ്ഥലത്ത് ഇരുന്ന് ഇത് യൂസ് ചെയ്യണം. അത് ഓർമ്മ വയ്ക്കണം. അത്രേ ഉള്ളൂ. സോ അത്രേ ഉള്ളൂ ഈ വീഡിയോന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പിന്നെ കാണാൻ വരെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ബൈ ബൈ.